നമസ്കാരം. കേരളത്തെ കേന്ദ്രം അവഗണിക്കുകയാണ് എന്നൊക്കെയുള്ള സ്ഥിരം പരാതികൾ നമ്മൾ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തോട് ചിറ്റമ്മ നയമാണെന്നൊക്കെയാണ് പറയുന്നത്. ബജറ്റിൽ കേരളത്തിന് വേണ്ടി വകയിരുത്തിയിരിക്കുന്ന തുകയും പദ്ധതികളും ഒക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. മാത്രമല്ല, കേരളത്തിൻ്റെ വികസനത്തിനായി അല്ലെങ്കിൽ കേരളത്തിലെ പദ്ധതികൾക്കായി കേന്ദ്ര പദ്ധതി പ്രകാരം നൽകിയ തുകയൊക്കെ എന്തു ചെയ്തു എന്നുകൂടി നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇവിടെ എന്തെങ്കിലും ചെയ്തോ, കേന്ദ്രത്തിൻ്റെ എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അത് പേര് മാറ്റി പിണറായി വിജയൻ്റെയും മന്ത്രിമാരുടെയും അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെയും ഒക്കെ പടം പോസ്റ്ററിലും ഫ്ലക്സിലുമൊക്കെ അടിച്ച് പ്രദർശിപ്പിക്കുന്നതല്ലാതെ ഇവിടെ എന്ത് കേന്ദ്ര പദ്ധതിയാണ് നേരാംവണ്ണം നടപ്പിലായിരിക്കുന്നത്? നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്ന പദ്ധതികൾ മാത്രമാണ് ഇവിടെ കേന്ദ്രത്തിൻ്റെ പദ്ധതികളായി ജനങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഈ വീഞ്ഞു കുപ്പി മാറ്റിക്കൊടുക്കുന്ന പരിപാടിയൊക്കെ ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതി, അതായത് ശബരിമല, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ഈ ക്ഷേത്ര സമുച്ചയങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വികസനത്തിനായി, അതിൻ്റെ പല വികസന പദ്ധതികൾക്കായി അനുവദിച്ച ഏതാണ്ട് 92 കോടിയോളം രൂപ ഏത് രീതിയിൽ പോയി, എങ്ങനെയൊക്കെ ആരൊക്കെ വെട്ടിച്ച് തിന്നു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ പലകുറി 2-3 പ്രാവശ്യം സ്റ്റോറികളായി ചെയ്തിരുന്നു. അതിനൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു അന്വേഷണമോ അതിൻ്റെ ഒരു നടപടിയോ ഉണ്ടായതായി അറിവില്ല. ഇപ്പോൾ പല പദ്ധതികളിലും ഇത്തരത്തിലുള്ള വെട്ടിപ്പുകളും തട്ടിപ്പുകളുമാണ് ഇവിടെ കേരളത്തിലെ സർക്കാരും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുന്ന സഖാക്കളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് നമ്മൾ ഈ തീർത്ഥാടനം അല്ലെങ്കിൽ വിനോദസഞ്ചാരം, തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാരം, ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന് കൂടുതൽ വരുമാനവും കൂടുതൽ കാര്യങ്ങളുമൊക്കെ പിന്തുണയുമൊക്കെ കിട്ടുന്ന പദ്ധതികളാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വികസന പദ്ധതികൾക്കൊപ്പം തന്നെ കൂട്ടാവുന്ന പദ്ധതികളാണ്. വിനോദസഞ്ചാര പദ്ധതികൾക്ക് കേന്ദ്രം അനുവദിച്ചിരുന്ന പണം കേരളം ചെലവഴിക്കാതെ പാഴാക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേന്ദ്ര സഹമന്ത്രി ശ്രീ വി മുരളീധരനാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര പദ്ധതികൾക്ക് കാലത്ത് പ്രത്യേക പാക്കേജ് അനുവദിച്ചോ എന്ന് ആലപ്പുഴ MP AM ആരിഫ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന് അനുവദിച്ച വിനോദസഞ്ചാര പദ്ധതികൾ നടപ്പാക്കിയിരുന്നോ എന്ന് MP ആരാഞ്ഞിരുന്നുവെങ്കിൽ കൂടുതൽ നന്നായേനെ എന്നായിരുന്നു വി മുരളീധരൻ്റെ അഭിപ്രായം. ആഭ്യന്തര വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ തീർത്ഥാടന കേന്ദ്രങ്ങളെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും കോർത്തിണക്കി സർക്കാർ തുടക്കമിട്ട സ്വദേശി ദർശൻ പദ്ധതിയെക്കുറിച്ച് അറിയാമല്ലോ. ഇതിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തിന് അനുവദിച്ച തുകയുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. അതായത് ശബരിമല വികസനത്തിനും എരുമേലി പമ്പ സന്നിധാനം തീർത്ഥാടന സർക്യൂട്ടിനുമായി 2016-17 കേന്ദ്ര സർക്കാർ അനുവദിച്ചത് 100 കോടി രൂപയാണ്. എന്നാൽ 2018-19 വർഷത്തിലും 2020-21 വർഷത്തിലും 1 രൂപ പോലും ഇതിൽ നിന്ന് ചെലവഴിച്ചില്ല. പദ്ധതിയുടെ 10% മാത്രമാണ് ഇതുവരെ പൂർത്തീകരിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. ഇങ്ങനെ പാഴാക്കി കളഞ്ഞ് ലാപ്സാക്കി കളയുന്നു, ബാക്കിയുള്ളത് അവിടെ സഖാക്കന്മാരും പ്രാദേശിക നേതാക്കളും ചേർന്ന് തട്ടിച്ചെടുക്കുന്നു എന്നാണ് നാട്ടുകാരടക്കം പരാതിപ്പെടുന്നത്. ഇതേ പദ്ധതിയുടെ ഭാഗമായി ശിവഗിരി തീർത്ഥാടന സർക്യൂട്ടിന്റെ വികസനത്തിനും പണം വകയിരുത്തിയെങ്കിലും മറ്റ് പദ്ധതികൾ പൂർത്തീകരിക്കാത്തതിനാൽ ഇത് റദ്ദാക്കപ്പെടുകയായിരുന്നു. പിന്നീട് കേന്ദ്ര ടൂറിസം മന്ത്രാലയവുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ശിവഗിരി സർക്യൂട്ട് പുനഃസ്ഥാപിച്ചു. 69.47 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതേ പട്ടികയിൽ വരുന്ന മലബാറിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് 80.37 കോടി രൂപ അനുവദിച്ചതും കേരളം ഉപയോഗപ്പെടുത്തിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്താതെയും ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട്, അതായത് എന്തെങ്കിലും ചെറിയ പദ്ധതികൾ നടപ്പിലാക്കുന്നത് കൊണ്ട് അതിനകത്തുനിന്ന് മോഷ്ടിച്ച് അല്ലെങ്കിൽ വെട്ടിച്ച് തിന്നാനുമാണ് ഇവിടെ ആളുകളും ഇങ്ങനെ സഖാക്കന്മാരും ഒക്കെ ഒരുങ്ങിയിരിക്കുന്നത്. ഇത് ഒരു തന്ത്രമാണ്. അതായത് ഇത്തരത്തിൽ പദ്ധതികൾ അനുവദിക്കുകയും അത് വേണ്ട രീതിയിൽ നടപ്പിലാക്കാതെ ലാപ്സാക്കി കളയുകയും വേണ്ട രീതിയിലുള്ള ശരിയായ രീതിയിൽ ഇത് ജനങ്ങളിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്നത് ഇത് ഒരു തന്ത്രം തന്നെയാണ്. കാരണം ഇതിനിടയിലൂടെ കൈയിട്ട് വരാൻ ഇടനിലക്കാരും അതുപോലെ കോൺട്രാക്ടർമാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ നിൽക്കുകയാണ്. അതിനിടയിൽ പ്രാദേശിക പാർട്ടി നേതാക്കളുമൊക്കെയുണ്ട്. ഇത് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയല്ല, കേരളത്തിലെ സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയാണ്. കേരളം വികസിക്കരുത് അല്ലെങ്കിൽ കേരളം മുരടിച്ച് തന്നെ കിടക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയാണോ കേരളത്തിലെ ഈ സഖാക്കന്മാർക്കും സർക്കാരിനുമൊക്കെ ഉള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. പദ്ധതിയില്ല അല്ലെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. തോമസ് ഐസക് സാറിന് പണം മാത്രം നേരിട്ട് കിട്ടണം, നേരിട്ട് കയ്യിൽ കൊടുക്കണം, നോട്ടായിട്ട് കൊടുക്കണം, ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുക്കണം. അല്ലാതെ പദ്ധതി കൊടുത്താലോ, പദ്ധതി വിഹിതം കൊടുത്താലോ, അതിൻ്റെ മറ്റനുമതികൾ കൊടുത്താലോ പോരാ. ഇത് പണം മാത്രം മതി, ഇവിടെ വികസനമില്ല, അല്ല വികസനത്തിന് കേന്ദ്രം അനുവദിക്കുന്നില്ല, ചിറ്റമ്മ നയമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ യാതൊരു ഉളുപ്പും നിങ്ങൾക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.